സിനിമാ ചരിത്രത്തിൽ ഒട്ടേറെ പ്രതിഭകൾ സിനിമാ രംഗത്ത് പ്രവേശിക്കുകയും അവരുടെ പ്രതിഭ തെളിയിക്കുകയും പക്ഷേ ഒരുപക്ഷെ അവരർഹിക്കുന്ന പല അവസ്ഥകളിലേക്ക് എത്താതിരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ പ്രതിഭകൾക്ക് തുല്യരായിട്ടുള്ള മറ്റു തുല്യരല്ലാത്ത പ്രതിഭകളല്ലാത്ത മറ്റു ചിലർ വലിയ നായിക സ്ഥാനങ്ങളിൽ അലങ്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു നമുക്കൊരു നീണ്ട നിര തന്നെയുണ്ട്, അടൂർ ഭവാനി, ശ്രീലത, അങ്ങനെ തുടങ്ങി. ഇവർക്ക് ഇവരെ ജനങ്ങൾക്ക് വളരെ ഇഷ്ടമാണ്. ഇവർ ഏത് വേദിയിൽ ചെന്നാലും ഉടനെ ഏറ്റവും കൂടുതൽ ഈ അവാർഡ് ദാന ചടങ്ങുകളിലും മറ്റുമൊക്കെ ഇവരുടെ പേര് പറയുമ്പോൾ ആൾക്കാർ ഉടൻ കൈയടിക്കുകയും സ്വീകരിക്കുകയൊക്കെ ചെയ്യുന്നു. ആ തലമുറയിൽ, ആ തായ് വഴിയിൽ അല്ലെങ്കിൽ ആ പെൺവഴിയിൽ നമുക്ക് ലഭിച്ച അപൂർവമായ ഒരു പ്രതിഭയാണ് കൽപ്പന. കൽപ്പനയുടെ പൂർണ്ണനാമം കൽപ്പന പ്രിയദർശിനി. പ്രിയദർശിനി ആകാൻ കാരണം അച്ഛൻ ചവറ വി പി നായർ, അദ്ദേഹം അക്കാലത്തെ ഒരു നാടക നടനും സംവിധായകനും കലാനിലയം മുതലുള്ള പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള ഒരു വ്യക്തിയുമായിരുന്നു. അത് കാരണമാണ് ഈ കുട്ടികളൊക്കെ ഈ രംഗത്തേക്ക് കടന്നു വന്നത്. അക്കാലത്ത് അദ്ദേഹത്തിന് ഇന്ദിരാഗാന്ധിയോട് വളരെ സ്നേഹമായിരുന്നു. അതുകൊണ്ട് ഇന്ദിരാഗാന്ധിയുടെ പേര്, അക്കാലത്ത് ഒത്തിരി പേര് കേരളത്തിൽ പ്രിയദർശിനി എന്ന് മക്കൾക്ക് പേരിട്ടിട്ടുണ്ട്. എന്തായാലും തീർച്ചയായും കൽപ്പന ഒരു പ്രിയദർശിനി തന്നെയാണ് ഒരർത്ഥത്തിൽ, ഇന്ദിരാഗാന്ധിയുടെ അർത്ഥത്തിൽ. അല്ലെങ്കിൽ ഇതിനെ അനുവദിച്ചതിന് വളരെ നന്ദി. എന്ത് ചെയ്യുന്നു ഇപ്പോൾ? ഇപ്പോൾ ഇൻസ്പെക്ടർ ബൽറാം വേഴ്സസ് താരാദാസ് പടം കഴിഞ്ഞു. ഇപ്പോൾ രണ്ട് മെഗാ സീരിയലിൽ ടൈറ്റിൽ റോൾ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ കൂടുതലും തിരുവനന്തപുരത്ത് തന്നെയാണ് ഞാൻ. പിന്നെ ഒന്ന് രണ്ട് ചാനൽസിൽ വേറെ പ്രോഗ്രാംസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്കൂളിൽ പോകുന്ന പോലെ രാവിലെ പോയി നമുക്ക് വൈകിട്ട് തിരിച്ചു വരാം. അപ്പോൾ ട്രിവാൻഡ്രത്ത് കുറച്ച് രണ്ട് മൂന്ന് മാസമായിട്ട് തിരുവനന്തപുരത്ത് തന്നെ തമ്പടിച്ചിരിക്കുക. ഇപ്പോൾ തിരുവനന്തപുരം പരിചയമുള്ള ഒരു നഗരമാണ്. പിന്നെ ഞാൻ വളർന്നതൊക്കെ തിരുവനന്തപുരം. എന്നെ ഞാനാക്കിയതിൻ്റെ ഒരു പകുതി ട്രിവാൻഡ്രത്തിന് അവകാശപ്പെടാവുന്നുള്ളതാണ്. മറ്റേ പകുതിയോ? എന്തോ മറ്റേ പകുതി ഞാൻ വെച്ചിട്ടുണ്ട്, തമിഴ്നാട്ടിനുള്ള ഒരു ഇച്ചിരി ഒരു ശകലം ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി ആരെങ്കിലും തരുന്നു നോക്കട്ടെ. ഇപ്പം ഞാൻ ആലപ്പുഴയില്ല, സോറി, ആലപ്പുഴയില്ല, ചെങ്ങന്നൂരിൽ ആണല്ലോ ജനനം. ചെങ്ങന്നൂരിൽ നിന്നും ഇവിടെ തിരുവനന്തപുരത്ത് വന്നു. തിരുവനന്തപുരത്ത് നിന്നും റൂർക്കയിലെ പോയി. റൂർക്കയിലെ എത്ര കാലം ഉണ്ടായിരുന്നു? റൂർക്കയിൽ ഒരു മൂന്നാല് വർഷം ഉണ്ടായിരുന്നു. ഉർവശി ജനിച്ചത് അവിടെയാ. അതാ ഒരു ഇന്ത്യ, ഒരു ചൗമലായി മുഖം ഉർവശിക്ക്. എന്നെ പോലെ അത്രയും സൗന്ദര്യം അവൾക്കില്ലല്ലോ. അവളുടെ മുഖം കണ്ടാ സാർ കണ്ടില്ലേ, ഒരു ഒരു ചൗമലായി ലുക്കില്ലേ. റൂർക്കയിലുള്ള ഈ ഗൂർഖാസ്, നേപ്പാളിയെടുത്തുള്ള സാർ വിട്ടേക്കണം, നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. ഒരു ഒരു നേപ്പാളി ലുക്ക് അവളെ അവളത് കാണുകയാണെങ്കിൽ അറിഞ്ഞോട്ടെ, നമുക്ക് വിഷമമില്ല. നമ്മൾ തമ്മിൽ പേഴ്സണലായിട്ട് പറഞ്ഞൊരു കാര്യമാണ്. ഇത് പറഞ്ഞിട്ടില്ല, പക്ഷെ എനിക്കറിയാം ഒരു ചൗവ്വല്ലായി ലുക്കുണ്ട്, എൻ്റെ അത്ര സൗന്ദര്യം പോരാ എന്നൊരു വിശ്വാസം എൻ്റെ ഉള്ളിലുണ്ട്. അത് നമുക്ക് സംസാരിക്കാം കാര്യത്തിൽ. ഈ ബാല്യകാലം എങ്ങനെയാണ്? തന്നിട്ടുണ്ടോ കയ്യിൽ ഉർവശൂലം? തന്നിട്ടുണ്ടോ പൊതുവല്ലോ? ഇല്ലല്ല, അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാന്ന് പറഞ്ഞു. ഇല്ല, അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടോ നിങ്ങൾക്ക്? ഇല്ല, പൊതി കൊടുക്കുന്ന സ്വഭാവം ഇല്ല. അങ്ങനെയല്ല, പൊതി കൊടുക്കുന്ന ഇനി എനിക്ക് തോന്നിയല്ല. ഉർവശിയെ കുറിച്ച് പറഞ്ഞപ്പോൾ എന്നാ നമുക്ക് ആലോചിക്കാം എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞു. അല്ല, അങ്ങനത്തെ സ്വഭാവങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഈ ചിത്രീകരണം അവസാനിച്ച ശേഷം പൊതി തന്നാൽ നമുക്ക് ഈ ഭാഗം മുറിച്ചു കളയുകയും ചെയ്യാം. ബാല്യകാലം എന്ത്? അച്ഛനി നാടകവും ആയിട്ടൊക്കെ ഒരു വളരെ ശക്തമായിട്ടുള്ള നിൽക്കുന്ന ഒരു മനുഷ്യൻ, അഞ്ചു മക്കളുള്ള കുടുംബത്തിൽ രണ്ടാമത്തെ കുട്ടി. ഈ പറയുന്ന പോലെ ഇനിയിപ്പോ അവളുടെ സൗന്ദര്യത്തെ കുറിച്ച് ഇപ്പൊ നമ്മൾ അതല്ല കലാരഞ്ജനാടിയ ഞാൻ പറഞ്ഞു. അവളുടെ സൗന്ദര്യമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ അത് കുഴപ്പമില്ല, കുറച്ച് എന്റെ അടുത്ത് പിടിച്ചു നിൽക്കാം, ഒരു അല്പമൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ട്. ഏറ്റവും മോശം പേരും അത്ര പോരാ. നമ്മള് ഒരു സുഹൃത്ത് സംഭാഷണമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ പറയുന്നത്. സാധാരണ ഇന്റർവ്യൂ അല്ലെന്ന് പറഞ്ഞില്ലേ? അപ്പൊ നമ്മള് കൂട്ടായോണ്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത്ര ഗ്ലാമർ പോരാ. പഠിക്കുന്ന കാലത്ത് ഒരു രസം ഉണ്ടായി. ബാല്യകാലം ട്രിവാൻഡ്രത്തായിരുന്നു. അപ്പോ ജനിച്ചു കഴിഞ്ഞ് എൻ്റെ ഒരു രണ്ട് വയസ്സുള്ളപ്പോഴാണ് ഞങ്ങൾ തിരുവനന്തപുരത്ത് റൂർക്കയിലേ പോയത്. പിന്നെ ഒരു ആറ് വയസ്സിന് ശേഷം എൻ്റെ വിദ്യാഭ്യാസമൊക്കെ 6 വയസ്സ് കഴിഞ്ഞിട്ട് തിരുവനന്തപുരത്ത് എത്തി. അപ്പോൾ പഠിച്ചതൊക്കെ ഇവിടെ ചെട്ടികുളങ്ങര, വഞ്ചിയൂർ UPS, വടക്കേക്കോട്ടാന സ്കൂളുകളിലായിരുന്നു. കൊച്ചിലെ പഠിക്കുമ്പോൾ സ്കൂളിൽ
കല ഒരുമിച്ച, അത് കല കലാഞ്ചിയും ഞങ്ങളും ഒരേ ക്ലാസ്സിലായിരുന്നു, ഞാനും അവളും. കാരണം 1 ഇയർ ഡിഫറൻസേ ഉള്ളൂ. പിന്നെ ആ കുട്ടിക്ക് കൊച്ചിലെ നല്ല ആരോഗ്യപരമായി പ്രശ്നമുള്ളതുകൊണ്ട് എന്നെ അവളെ ഒരു ക്ലാസ്സിലാണ്. അപ്പോൾ കലാരഞ്ജിനി, കൽപ്പന പ്രിയദർശിനി, കവിത മനോരഞ്ജിനി. അപ്പോൾ ഈ മോള് പൊടിമോൾ എന്നെക്കാളും 3 വയസ്സിന് താഴെയാണ്. അപ്പം ഞങ്ങളൊരു ഒരു 5-ാം ക്ലാസ്സിലൊക്കെ നിൽക്കുമ്പം അവൾക്ക് അവൾ 2-ാം ക്ലാസ്സിലെത്തിയിട്ടേ ഉള്ളൂ. അപ്പം ഈ ക്ലാസ്സിൽ പോകുമ്പം അന്നേ എന്താ ഈശ്വരാനുഗ്രഹം കൊണ്ട് ഞാൻ പഠിക്കാനും വളരെ ബാക്കിലായിരുന്നു. ബാക്കി മിക്കവാറും കാര്യങ്ങൾക്ക് അത് നമുക്ക് പറഞ്ഞു വരുമ്പോൾ പറയാൻ പറ്റും, ഒരു വിഷയത്തിലും നമ്പർ 1 അല്ല. കാരണം ഈ കലകളിലൊക്കെ ഓക്കെ. ഇപ്പോൾ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ ഞാൻ ചെന്ന് കയറുമ്പോൾ സ്പോർട്സ്, ഇപ്പോൾ തവളച്ചാട്ടം, അതൊന്നും എനിക്ക് അറിഞ്ഞുകൂടെങ്കിൽ പോലും ചാടിക്കേറി ചിലപ്പോൾ ആൺകുട്ടികൾ മാത്രമേ മത്സരിക്കാൻ കാണുള്ളൂ. അപ്പോൾ നന്നായിട്ട് പഠിക്കുമായിരുന്നു ഉർവശിയും കലാരഞ്ജിനി. ഈ കവിതാരഞ്ജിനി കലാരഞ്ജിനി രണ്ടുപേരും പഠിക്കാൻ മിടുക്കരായിരുന്നു. ഞാൻ ഈ പഠിപ്പിലല്ല ശ്രദ്ധ. ഇവെല്ലാവരും പണ്ട് അവർ പോകുമ്പോട്ടത് ഇവർ മിസൈലിട്ടൊക്കെ എഴുതി, നമ്മൾ പറയേണ്ട കാര്യം എന്താ? നമ്മൾ മിസൈലിടുക, ഇത് നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ പഠിക്കുക, ഇതായിരുന്നു എൻ്റെ തോട്ട്സ്. പക്ഷേ കലാരംഗം, ഇപ്പോൾ പാട്ടായാലും ഡാൻസ് ആയാലും തവളച്ചാട്ടമായാലും പിന്നെ എല്ലാ സ്പോർട്സിനും ഒക്കെ ചേരുമായിരുന്നു. പക്ഷേ ഈ ടീച്ചേഴ്സിനൊക്കെ തലവേദനയുള്ള ഒരാളായിരുന്നു. കാരണം നാക്കെടുത്ത സത്യം എന്നുള്ള പറയില്ല ഞാൻ. ഇപ്പോൾ പറഞ്ഞതൊക്കെ നമ്മൾ കൂട്ടായിട്ട് സംസാരിക്കുമല്ലേ, ഫ്രണ്ട്ഷിപ്പിൽ സംസാരിക്കുമ്പോൾ ഞാൻ സത്യം അല്ലേ അവിടെ സൗന്ദര്യത്തെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞു. അന്ന് അതായത് ഒരു 10-14 വയസ്സ് വരെ ഞാൻ ഒന്ന് പഠിച്ചത്, ഒരു കള്ളം പോലും നമ്മൾ പറയുന്ന രീതിയിൽ സത്യമാക്കി പറയാൻ പറ്റും. നടന്നതുപോലെ ഞാൻ പറയും, ആദ്യ എക്സ്പ്രഷനിൽ നടന്ന പോലെ. അപ്പോൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാൻ 1st സ്റ്റാൻഡേർഡിൽ ചെല്ലുമ്പോഴും കൽപ്പന പ്രിയദർശിനി വരുന്നു എന്ന് പറയുന്നത് ഒരു VIP ഒരു ഇതുപോലെയായിരുന്നു ഞാൻ സ്കൂളിലെത്തിക്കൊണ്ടിരുന്നത്. എന്നെക്കാത്ത കുട്ടികളിങ്ങനെ പുറത്ത് നിൽക്കും. അന്ന് കലാരഞ്ജിനിയും കവിതാരഞ്ജിനിയും അറിയപ്പെട്ട കൽപ്പന പ്രിയദർശിനിയുടെ സിസ്റ്റേഴ്സായിട്ടാണ്. അപ്പം എനിക്കതിൻ്റെ ഒരു ചെറിയ അഹന്ത ഉണ്ടായിരുന്നിരിക്കാം. അത് കഴിഞ്ഞ് ഞാൻ തോന്നിയോ പ്രേക്ഷകർ തോന്നിയിട്ടല്ല, ഒട്ടേറെ പേര് കൽപ്പനയുടെ അഭിനയ പാടവത്തെ കുറിച്ചിട്ട്, ജഗദീഷ് ശ്രീകുമാർ ഉദാഹരണത്തിന്, എന്നോട് മത്സരിക്കുവാൻ കൽപ്പനയേ ഉള്ളൂ എന്ന് അവരെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അയ്യോ, അതൊരു വലിയ ഇല്ല, ഞാൻ കേട്ടില്ലായിരുന്നു, പറഞ്ഞു കേട്ടു ഞാൻ പലരും പറഞ്ഞതായിട്ട്. അതൊരു നമുക്കൊരു 2 നാഷണൽ അവാർഡ് കിട്ടിയ അവാർഡിന്റെ പ്രതീതി ഉണ്ട് എനിക്ക്. കുട്ടിക്കാലത്തുണ്ടായിരുന്നത് കുട്ടിക്കാലത്ത് ഈ പഠിക്കാൻ ഒട്ടും എല്ലാം ബാക്കില്ല. ഉർവശിയൊക്കെ ക്ലാസ് 1st ആയിരുന്നു കവിതയൊക്കെ അന്ന്. അതിനുശേഷം മഞ്ജൂർ UPS സ്കൂളിൽ വരുമ്പോഴും ഇത് തന്നെ ആയിരുന്നു. കൽപ്പനാപ്രിയദർശിനിയുടെ അനിയത്തി ചേച്ചി വരുന്നു, അല്ലെങ്കിൽ കൽപ്പനാപ്രിയദർശിനിയുടെ അനിയത്തി വരുന്നു എന്നായിരുന്നു. പക്ഷേ ദൈവം പെയിൻറ് ഉണങ്ങാനല്ലേ ഇരിക്കുന്നതെന്ന് പിന്നെ എനിക്ക് മനസ്സിലായി. മുതിർന്നു കഴിഞ്ഞ് ഞാൻ ഫീൽഡിൽ വന്നപ്പോൾ ആദ്യം കലാരഞ്ജനയുടെ അനിയത്തിയായി, പിന്നെ ഉർവശിയുടെ ചേച്ചിയായി. അതിനുശേഷമാണ് എനിക്ക് തനിച്ചൊരു അഡ്രസ്സ് ഉണ്ടായത്. അപ്പോൾ എനിക്കത് മനസ്സിലായി, ദൈവം ഇരിക്കുന്നു ഫീൽഡിൽ വന്നു. ഞാൻ ശിവനങ്കലിൻ്റെ യാഗം ഫിലിം, അപ്പോൾ അതിലെ കത്താത്ത കാർത്തി വിളക്ക് മോഹൻ സാറിൻ്റെ ആ സബ്ജക്റ്റിലാണ് ഞാൻ ആദ്യം വരണേ. അതിന് ആ ഫിലിമിന് ശേഷം 4-5 പടത്തി ബാലാധാരമായിട്ട് അഭിനയിച്ച ശേഷം പെട്ടെന്ന് കലാരഞ്ജിനി സ്വന്തമെന്ന പറത്തി കൂടെ കലാരഞ്ജിനി അങ്ങ് ഹീറോയിനായി. പിന്നെ കുറച്ച് നാൾ ഞാൻ നമ്മൾ ഈ ബാലാധാരവും അല്ല ഹീറോയിനും അല്ല, പോക്കുവെയിൽ, മഞ്ഞ്, ആ ചിത്രങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഞാൻ അങ്ങ് ഒതുങ്ങി. പിന്നെ ഭാഗ്യരാജ് സാറിൻ്റെ ചിന്ന വീട് ചിത്രത്തിൽ കൂടെ ഞാൻ വരുന്നേ. അപ്പോഴത്തേക്ക് ഉർവശി ഹീറോയിൻ ആയി കഴിഞ്ഞു. ഇത് നിങ്ങൾ ഈ കാലഘട്ടത്തിലെ നിങ്ങൾ തമ്മിലുള്ള പ്രായ വ്യത്യാസം വലുതായിട്ടില്ലല്ലോ? കലാരഞ്ജിനി ഇല്ല, 1 വയസ്സ് വ്യത്യാസമേ ഉള്ളൂ. ഉർവശിയായിട്ട് ഇല്ല, ഉർവശി ഞാനും 3 വയസ്സ് വ്യത്യാസമേ ഉള്ളൂ. അപ്പൊ ഏതാണ്ട് കൗമാരപ്രായത്തിൽ നിങ്ങൾ ഒന്നിച്ചു വളരുകയാണ്. അതെ. നിങ്ങൾക്ക് അംഗീകാരം കിട്ടുന്നു. അപ്പോൾ ഈ സാധാരണ പെൺകുട്ടികൾക്ക് തോന്നുന്ന അസൂയകളൊക്കെ തോന്നിയിട്ടുണ്ടോ? ഇല്ല, ഒരിക്കലും ഇല്ല. കാരണം ഇപ്പോൾ പോലും ഈ ഞാനൊരു ഒരു പ്രോഗ്രാം ചെയ്തു ഞാൻ നന്നായി എന്ന് പറയുന്നേക്കാളും എനിക്കിഷ്ടം ഉർവശി നന്നായി എന്നാണ്. ഉർവശി അസലായി ചെയ്തു എന്ന് കേൾക്കാനാണ്. അതുപോലെ ഇപ്പം ഞങ്ങൾ 3 പെൺകുട്ടികൾ കലാരഞ്ജിനിയാണ് സുന്ദരി എന്ന് പറഞ്ഞു കേൾക്കാനാണ് എനിക്കിഷ്ടം. അപ്പം ഞങ്ങൾ പരസ്പരം അങ്ങനെയൊരു സംഭവമാണ്. 1st കൊച്ചിലെ മിഡിൽ ക്ലാസ് ഫാമിലി ആയിരുന്നു. അച്ഛനും അമ്മയും ഞങ്ങളെ 5 മക്കളെയും അന്നും എല്ലാ കലയും പഠിപ്പിച്ചു എന്നുള്ളതാണ്. എല്ലാ ഇൻസ്ട്രുമെൻസും പഠിപ്പിച്ചു, ഒപ്പം തന്നെ സ്നേഹവും പഠിപ്പിച്ചു. ഒരു കാരണവശാലും നിങ്ങൾ പരസ്പരം എത്ര വലിയ പൊസിഷനിലെത്തിയാലും ഈ സ്നേഹം, നമ്മുടെ ഏറ്റവും വലിയ ബലം നമ്മുടെ കുടുംബമാണ്. ഞങ്ങളുടെ ശക്തി നമ്മുടെ കൂടപ്പുറപ്പാണ്. ദുര്യോധനൻ്റെ ധർമ്മപുത്രർ പറഞ്ഞ പോലെ എൻ്റെ ബലം എൻ്റെ കൂടപ്പുറപ്പാണ്. അതെ. അനുജമ്മ എന്ത് ചെയ്യുന്നു ഇപ്പോൾ? ഒരാൾ ഫീൽഡിൽ തന്നെ ഉണ്ട്, ഒരാൾ പഠിക്കണം. മലയാളം എന്ത്? അതെ, മലയാളം അന്നേ 23 വർഷമായി ഞങ്ങൾ മദ്രാസിൽ സെറ്റിലായിട്ട്. പക്ഷേ മലയാളം വ്യക്തമായി പറയണം എന്ന് എൻ്റെ അച്ഛൻ പഠിപ്പിച്ചിരുന്നു. അവിടെ ചെന്നിട്ടും മലയാളം മീഡിയമാണ് ഞങ്ങളെ ചേർത്തത്. ഒരു തമിഴ് ചൊവയില്ലാതെ സംസാരിക്കണം. 23 അല്ല സാർ, 25 വർഷമായി ഞങ്ങൾ മദ്രാസിൽ സെറ്റിലായിട്ട്. 79 സെറ്റിലായതാണ്. പക്ഷേ ഒരു ചൊവയില്ലാതെ സംസാരിക്കാം, സ്ഫുടമായി സംസാരിക്കണം,
മലയാള വാക്കുകൾ, ഈ ബുദ്ധിമുട്ടുള്ള വാക്കുകളും അതിൻ്റെ വേർഡ്സും ഒക്കെ അമ്മ എഴുതി തരും. പിന്നെ പ്രസംഗിക്കാനുള്ള, നമ്മൾ ഒരു സഭയിൽ ചെന്നാൽ സഭ അറിഞ്ഞ് പെരുമാറാനും പ്രവർത്തിക്കാനുമുള്ള, സംസാരിക്കാനുമുള്ള ഭാഷ, ഇതൊക്കെ അമ്മ പറഞ്ഞു തരുമായിരുന്നു. കുറച്ചുകാലം മുമ്പ് നഷ്ടപ്പെട്ടു അല്ലേ? ഇപ്പോ 23 വർഷമായി. അമ്മയുണ്ട് ഇപ്പൊ മദ്രാസില്. അമ്മയാണ്, അമ്മയായിട്ടുള്ള ഒരു ബന്ധമാണ് ഈ കുടുംബത്തിന്റെ ഈ പറഞ്ഞ ഐക്യത്തെ തീർച്ചയായിട്ടും നിലനിർത്തുന്നത്. അമ്മ അമ്മ സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അമ്മയാണ് ഞങ്ങളുടെ ശക്തിയും ബലവും ഗുരുവും ദൈവവും എല്ലാം. നിങ്ങളെല്ലാവരും കൂടാറുണ്ടോ? എന്തോ ഒരുമിച്ച്. ഇപ്പോൾ എല്ലാം ഞാൻ മാത്രം കേരളത്തിൽ ആലപ്പുഴയായി. പക്ഷെ ഷൂട്ടിംഗ് ഇല്ലെങ്കിൽ ഞാൻ നേരെ അങ്ങ് പോവാറുണ്ട് വീട്ടിൽ അമ്മയുടെ അടുത്ത്. അപ്പം ഞങ്ങൾ അമ്മയുടെ അടുത്ത് ഞങ്ങൾ മക്കളല്ല. ഇപ്പോൾ സാറിന് പ്രായമായി കഴിയുമ്പോൾ സാറിന് എല്ലാവരും ചോദിക്കും അമ്മ ഏത് മക്കളുടെ കൂടാണെന്ന്. പക്ഷെ ഞങ്ങളുടെ അമ്മ അങ്ങനെയല്ല, അമ്മയുടെ കൂടാ ഞങ്ങൾ മക്കളല്ല. അപ്പോൾ കുഞ്ഞുങ്ങളെല്ലാം അമ്മയാവളെ തന്നെ. ഇപ്പോൾ ഞങ്ങൾ എന്തെങ്കിലും ഒരു നന്മ ഞങ്ങളിലുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ അമ്മ തന്നതാണ്. അപ്പം ഞങ്ങളുടെ മക്കളും അങ്ങനെ വളരട്ടെ എന്ന് ഞങ്ങൾ വിചാരിച്ചു. എന്താ നിങ്ങളുടെ കൂടെ വളർന്നാൽ അല്ല നന്മ? കാരണം എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത് ഞങ്ങൾ 5 മക്കളെ അത്ര ഐക്യത്തോടെ വളർത്തിയ വ്യക്തിയാണ് എൻ്റെ അമ്മയച്ഛനും. ഞങ്ങളിങ്ങനെ പിരിഞ്ഞു പോകുമ്പോൾ എൻ്റെ അമ്മയുടെ വിഷമം, കാരണം ഞങ്ങൾക്ക് വേണ്ടി ജീവിച്ചൊരു വ്യക്തിയാണ് അമ്മ. ഒരു സുഖങ്ങളും അനുഭവിക്കും ചെറുപ്പത്തിലേ തന്നെ എൻ്റെ കുഞ്ഞുങ്ങളെ. കാരണം ഒരു അനക്ഷരം പോലും അമ്മ ഞങ്ങളെ നീ എന്ന് പോലും വിളിച്ചിട്ടുള്ള അമ്മയല്ല. അപ്പോൾ ഞങ്ങൾക്ക് വിഷമം തോന്നിയ ഞങ്ങളെ പ്രതിനിധീകരിച്ച് ഓരോരുത്തരെയും കൊടുത്തു. ഒരാളെ ഷുഗറിൻ്റെ മരുന്നാക്കി കൊടുത്തു, ഒരാളെ പ്രഷറിൻ്റെ മരുന്നായിട്ട് കൊടുത്തു. അങ്ങനെ ഞങ്ങൾ മക്കളെ അമ്മയ്ക്ക് കൊടുത്തു. ഞങ്ങൾക്ക് പകരം ഓരോരുത്തരെ ഓരോ, നമ്മൾ ഈ ഉപദൈവങ്ങളൊക്കെ ഇങ്ങനെ കൊടുക്കുമെന്ന് പറയുമല്ലോ, സൂര്യൻ ഇത് കൊടുത്തു, അങ്ങനെ ഞങ്ങൾ കൊടുത്തു അമ്മയ്ക്ക്. കുട്ടികളുടെ കാര്യം എന്ന് പറയൂ. എൻ്റെ കുഞ്ഞിനിപ്പോൾ 6 വയസ്സായി. ശ്രീമയി പ്രിയദർശിനി, അമ്മയിട്ട പേരാണ് ശ്രീമയി. ഉർവശിയുടെ മോള് തേജോമയി. മോൻ പ്രിൻസ്, കലമോളിൻ്റെ മോൻ്റെ പേര് പ്രിൻസ്. പിന്നെ ജൂനിയർ പ്രിൻസ്, ഏറ്റവും ഇളയ അനിയൻ, അനിയൻ്റെ മകൻ കമലിൻ്റെ മകൻ. വീട്ടിൽ മൂത്ത മോൻ്റെ പേര് അമ്പൂറ്റി, ഇളയ ആൺകുട്ടി അമ്പാടി, കിങ്ങിണിയും കുഞ്ഞാറ്റയും പെൺകുട്ടികൾ, ഇതൊക്കെ അമ്മയിട്ട പേരുകളാണ്. വീണ്ടും പറയട്ടെ ഭാഗ്യവതി, ഈ എനിക്ക് അറിയേണ്ടത് റൂർക്കേലിൽ എത്ര കാലം ഉണ്ടായിരുന്നു? റൂർക്കേലിൽ ഒരു 3-4 വർഷം ഉണ്ടായിരുന്നു. അവിടെ മാക്സ് മുള്ളർ ഭവനിൽ അമ്മ ഡാൻസ് ടീച്ചറായിട്ട് വർക്ക് ചെയ്യാൻ അമ്മയ്ക്ക് അവസരം കിട്ടിയിട്ട് പോയതാണ്. എന്തായിരുന്നു, എനിക്ക് മനസ്സിലായി മാക്സ് മുള്ളർ ഭവൻ കേരളത്തിലെ ഇന്ത്യയിലെ തന്നെ ഒട്ടേറെ കലാ പ്രവർത്തനങ്ങളിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിൽ ഞാനും ചില പരിപാടികൾ അവരുമായിട്ടൊക്കെ സഹകരിച്ചിട്ടുണ്ട്. ശില്പശാലകളിലൊക്കെ പോയി സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ എന്തായിരുന്നു അമ്മയുടെ നിയോഗം? ഡാൻസ് ടീച്ചറായിട്ട് അങ്ങനെ അവർ സെലക്ട് ചെയ്ത് വിളിച്ചു. ദീർഘകാലം എങ്ങനെയാണ് ഇത്? ഒരു 3 കൊല്ലത്തേക്ക്? എന്തോ അതെ, 3 വർഷത്തേക്കാണ് ഇവര്. എനിക്ക് തോന്നുന്നു 1 വർഷത്തേക്കോ മറ്റോ വിളിച്ചിട്ടുണ്ടാവും. പിന്നെ ഒരു പെർഫോമൻസിന്റെ ഇതില് അമ്മ ഒരു 3 വർഷം. നിങ്ങൾ കുടുംബത്തോടെ അങ്ങോട്ട് മാറി? ആ കുടുംബത്തോടെ മാറി, കാരണം അച്ഛനും അങ്ങോട്ട് വന്നു. അച്ഛനും അങ്ങ് വന്നു. അപ്പോൾ ആ സമയത്ത് ഹേമമാലിനി, ആർട്ടിസ്റ്റ് ഹേമമാലിനിയൊക്കെ അമ്മ പരിചയപ്പെടണ റൂർക്കേലിയെ വെച്ചിട്ടാണ് അമ്മയെ വന്ന് കണ്ടിരുന്നു എന്ന് പറഞ്ഞു വന്ന് ഹേമമാലിനിയൊക്കെ. അപ്പോൾ അങ്ങനെ അച്ഛനും അവിടെ ആയി. പിന്നെ അതിന് ശേഷം വീണ്ടും നമ്മൾ തിരുവനന്തപുരത്ത് വന്നതിന് ശേഷമാണ് അച്ഛൻ നാടക ട്രൂപ്പൊക്കെ തുടങ്ങിയത്. വിശ്വഭാരതി? അതെ, വിശ്വഭാരതി തിയേറ്റർ. പിന്നെ എന്തോ എനിക്കൊരു ഒരു 5 വയസ്സ്. 5 വയസ്സ് മുതൽ ഒരു 5 വയസ്സ് മുതൽ പിന്നെ തിരുവനന്തപുരത്തായിരുന്നു ഞങ്ങൾ. 5 വയസ്സിലേക്ക് മടങ്ങി വന്നു. അതെ, പിന്നെ തിരുവനന്തപുരം. തിരുവനന്തപുരത്തായിരുന്നു. അതിനുശേഷമാണ് ഈ സ്കൂളിൽ പോവുകയും കള്ളത്തരവും ഫ്രോഡ് പരിപാടി, ആൾക്കാരെ പേടിപ്പിക്കുക, കുട്ടികളെയൊക്കെ നിരത്തിൽ നിർത്തിയിട്ട്. എല്ലാ കുട്ടികൾക്കും ഇഷ്ടമായിരുന്നു സാർ, കാരണം ഞാൻ എപ്പോഴും ഞാൻ പുറത്താ, ഞാൻ അകത്തു നിന്ന് പഠിച്ചിട്ടേ ഇല്ല. അപ്പൊ ഈ ടീച്ചർ തോന്നിയാസം കാണിച്ചിട്ട്. അപ്പൊ എന്റെ അമ്മ പഠിച്ച സ്കൂളാണത്, എന്റെ അമ്മൂമ്മി, ഈ വടക്കേ കൊട്ടാന സ്കൂള്. അത് കഴിഞ്ഞ് അമ്മ പഠിച്ച വിമൻസ് കോളേജ്. അമ്മ പഠിച്ചതെല്ലാം ഇവിടെ ട്രിവാൻഡ്രത്ത് തന്നെയാണ്. അപ്പൊ ഈ അമ്മ പഠിച്ച സ്കൂളിൽ എന്നെ കുട്ടിയെ പുറത്ത് നിർത്തുക വെച്ചാൽ സാർ, ടീച്ചർ ആദ്യം വരുമ്പോൾ ഇങ്ങനെ നോക്കിയിട്ട് പറയും, കൽപ്പന പുറത്തു പോയി നിൽക്കാൻ പറയും. അത് പെൺകുട്ടികൾ മാത്രമുള്ള സ്കൂളാണ്. പുറത്തേക്കുമ്പോൾ എനിക്ക് തോന്നി ബാക്കി കുട്ടികൾ പഠിക്കുന്നത് എനിക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല. ഞാനൊരു പേപ്പർ കഷ്ണം അവിടെ നിന്ന് കീറി എടുത്തിട്ട് അതിൽ പട്ടിയെന്നോ എന്തെങ്കിലും ഒരു വാക്കെഴുതും, ചുരുട്ടി ഫസ്റ്റ് ഇരിക്കുന്ന കുട്ടിയുടെ അടുത്ത് കൊടുത്തിട്ട് പറയാം അടുത്തിരിക്കുന്നതിൻ്റെ കൊടുക്കാൻ. അപ്പോൾ ഓരോ പിള്ളേർ ഇത് ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് 34 കുട്ടികൾ ചെല്ലുമ്പോഴത്തേക്കും ക്ലാസ് റൂം മൊത്തം ചിരിയാവും. ഇതിലൊരു 5-6 കുട്ടികളും കൂടെ എൻ്റെ കൂടെ കൂട്ടിന് കിട്ടും.
ആ ജോളി എന്നുവെച്ചാൽ നമ്മൾ പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, മറ്റുള്ളവരും പഠിക്കരുത് എന്നുള്ളതേ ഉള്ളൂ. പിന്നെ മിക്കവാറും അച്ഛനൊക്കെ നാടകം, അമ്മയെ പേടിയില്ല ഞങ്ങൾക്ക്. അമ്മ ഞങ്ങൾക്ക് സമമായ ഒരു വ്യക്തിയാണ്, കാരണം അമ്മയ്ക്കും ഞങ്ങൾക്കും തമ്മിലൊരു 18 വയസ്സ് വ്യത്യാസമേ ഉള്ളൂ എനിക്കും എൻ്റെ അമ്മയ്ക്കും. പിന്നെ അമ്മയുടെ ഒരു ബിഹേവിയർ വെച്ച് ഞങ്ങൾ മൂത്തത് ആണ് അമ്മ വളരെ, കാരണം അമ്മ ബി എ ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോൾ അമ്മയുടെ കല്യാണം കഴിഞ്ഞു. അപ്പം ഞങ്ങൾ തമ്മിൽ ഏജ് വ്യത്യാസമില്ല. ഞങ്ങളെ പോലെ തന്നെ അമ്മ വീട്ടിൽ ഫുട്ബോളിൻ ബ്ലൗസും ഇട്ടിരുന്നു അന്നൊക്കെ, അച്ഛൻ്റെ വലിയ ജുബ്ബ ഇതൊക്കെ ഇട്ടുള്ളൂ. അപ്പം ഞങ്ങളുടെ കൂടുള്ളൊരു കുട്ടിയായിട്ടേ അമ്മയെ അന്നും ഇന്നും ഞങ്ങൾ കണ്ടിട്ടുള്ളൂ, എന്തും പറയാവുന്ന കൂട്ട്. അപ്പം അമ്മ ഞങ്ങളെ വഴക്ക് പറയുകയും ശിക്ഷിക്കുകയൊന്നുമില്ല. അതിനു വേണ്ടി അച്ഛൻ അടിച്ചൻ്റെ കാലിൻ്റെ മുട്ടിൻ്റെ ചിരട്ടയൊക്കെ തെറ്റിയിട്ടുണ്ട്. പിന്നെ എൻ്റെ ഹോബീസ് എന്ന് പറയുന്നത് പോകുന്ന വഴിക്ക് രാവിലെ ഇറങ്ങുമ്പോഴേ ഞാൻ മനസ്സിൽ കരുതി ഇന്ന് 4-5 വീടുകളിൽ പോയി ബെല്ലടിക്കണം. അപ്പോൾ ഈ കലമോളം വീടുകളിൽ നമ്മൾ ഈ റോഡിൽ പോകുമ്പോൾ സാർ ബെല്ല് മിക്കവാറും വീട്ടിലായിരിക്കും. അപ്പം ഞാൻ നോക്കി വെച്ചിട്ട് വരും. അപ്പോൾ ഇന്ന് ഈ വഴി പോയി ബെല്ലടിച്ച വീടുകളിൽ ചീത്ത വിളിച്ച വീടുകളുണ്ടല്ലോ തലേ തന്നെ, ഇനി വാ എവിടെ നിന്ന് ഇനി അധികം വന്ന് കളഞ്ഞിരിക്കുന്നതെന്ന് എല്ലാവരും ചോദിച്ചിട്ടുണ്ട് എന്നെ. നാളെ ആ ഏരിയ പോകില്ല, ഞാൻ വേറൊരു ഏരിയ വഴി പോകും. എൻ്റെ ഹോബീസ് ഇതൊക്കെയായിരുന്നു. എനിക്ക് കൊച്ചിലെ ടീച്ചർ എന്നോട് ചോദിച്ചാൽ ആരാവണം എന്ന്, ഞാൻ പറഞ്ഞു എനിക്ക് പോസ്റ്റ്മാൻ ആവണം. അന്ന് പോസ്റ്റ് വുമൺ ഇല്ല. അപ്പം ഞാൻ എനിക്ക് പോസ്റ്റ് ഏത് വീട്ടിലും കയറി പോയി ബെല്ലടിക്കാം, അധികാരത്തോടെ ബെല്ലടിക്കാം, ആരും ചീത്ത വിളിക്കാത്തൊരു പോസ്റ്റ് അത് മാത്രമേ ഉള്ളൂ. ഏത് പോലീസുകാരാണ് തോന്നിയില്ല, പോലീസുകാരാണ്. അത് പോലീസിൻ്റെ വേറൊരു കഥയുണ്ട് സാർ. ആദ്യം എനിക്ക് പോസ്റ്റ്മാൻ ആയിരുന്നു, അത് ഈ പോലീസുകാരുടെ കാക്കിയോട് തോന്നി ആരാധന വെച്ചിട്ടാണ് എനിക്കിത് തോന്നിയത്. ഒരു ദിവസം ഒരു പോലീസുകാരൻ ഒരാളെ റോഡിലിട്ട് അടിക്കുന്ന കണ്ട ശേഷം സങ്കടം വന്നു. എനിക്ക് ഒരാളെ അടിക്കാനൊക്കെ ഭയങ്കര സങ്കടം തിളങ്ങിയിട്ടുണ്ട്. അതെൻ്റെ മനസ്സിൽ കിടന്ന ആ ഒരു ഒരു പോലീസ് ആവണം എന്നൊരു ഇത് ചെറുപ്പത്തിലുണ്ടായിരുന്നു. ഇവർ ഉപദ്രവിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് തോന്നി ഒരാളെ ഉപദ്രവിക്കാനുള്ള കെൽപ്പ് എനിക്കില്ല. അപ്പോൾ ഈ കലമോളും പൊടിമോളും എന്തോ ഭയങ്കര ഉപദ്രവമില്ലേ, പക്ഷെ അതൊക്കെ എനിക്ക് ഹാപ്പിയാണ്. കാരണം ഓരോ അന്ന് ബ്രാഹ്മിൻസ് ആയിരുന്നു കൂടുതലും ആ ഏരിയയിൽ, ടാങ് ബെല്ലടിക്കും. അപ്പം ഈ കലമോളം ഊട്ടി മുമ്പേ പോയി നിന്നിട്ട് എന്നെ വിളിക്കും. ഇപ്പം ഇവർ തുറന്നു തോന്നി, യാറത് ഞാനാണ്, ഇതിനെല്ലാം എങ്ക വന്ന് അധികം വന്ന് പോട്ടർക്കായി പോ എന്നവർ പറയും. ഞാൻ വീണ്ടും കുറച്ച് പേരെ മാനിട്ട് ടാങ് ഒന്നുകൂടെ അടിക്കും. അപ്പോൾ ഒരു ദിവസം ഞാൻ ഇവരോട് ചോദിച്ചു ഈ ബെല്ല് എന്തിനാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു വീട്ടിൽ പോയി, നമ്മുടെ ഋഷിയേശൻ നായർ സാറുണ്ടായിരുന്നു വന്ന് പോലീസ് ഓഫീസർ, അവർ ഇപ്പുറത്തെ വീട്ടിൽ പോയി ഞാൻ ബെല്ലടിച്ച്. അപ്പോൾ ഇവർ എന്തൊക്കെയോ വിളിച്ചെന്നെ അസഭ്യങ്ങൾ, ഇതാരുടെ മോളെന്നറിയണം, ഇത് ഈ ഇതിനെ ആര് വളർത്തി വിട്ടതെന്നറിയണം, ഈ വെളുത്ത സത്വം എനിക്ക് ഇന്നും നല്ല ഓർമ്മ പറഞ്ഞ വാക്ക്, ഈ വെളുത്ത സത്വം എന്ന് വിടുമെന്ന്. അപ്പോൾ കലമോള് ദൂരെ വാ വാ അവർ പിടിച്ച് അകത്തുകൊണ്ടുപോകുന്നു എന്നെ. അപ്പം ഞാൻ ചോദിച്ചു ഈ ബെല്ല് എന്തിന് വെച്ചിരിക്കുന്നു, ഈ ബെല്ലോ ഈ ബെല്ല് ഇവിടെ ഉള്ളവർ വരുന്നവർ അറിയാൻ വേണ്ടി വെച്ചിരിക്കുക. ഞാൻ പറഞ്ഞത് ശരി, അപ്പോൾ ഇവിടെ ഉള്ളവരൊക്കെ ഈ ബെല്ലടിച്ച് അറിയോ? അറിയും. സ്കൂളിൽ പോകണ്ടേ? ഞാൻ ഇനി ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ, ഞാൻ കൊച്ചുകുട്ടിയല്ലേ, അവിടെ ചോദിക്കാം. ഞാൻ ചോദിച്ചു ആൻറ്റി ഈ ബെല്ലടിച്ചാൽ ഇവിടെ ആരൊക്കെ കേൾക്കും, ഇവിടെ ഉള്ളവരൊക്കെ കേൾക്കും? ഞാൻ ഇവിടെ ആരൊക്കെയുണ്ട്? ആ എനിക്ക് രണ്ട് മക്കളുണ്ട്. അപ്പോൾ അവർ വളരെ കാര്യമായിട്ട്, എനിക്ക് രണ്ട് മക്കളുണ്ട്, ഒരാളിവിടെ അക്കൗണ്ട് ഓഫീസിൽ ജോലി ചെയ്യുന്നു, രണ്ടാമത്തെ ആൾ ടീച്ചറാണ്. ഞാൻ ഇപ്പം ഞാൻ ഈ ബെല്ലടിച്ച, അതെ പ്രായമുള്ള ആൾ. അപ്പം ഞാൻ ചോദിച്ചു ഇപ്പം ഞാൻ ബെല്ലടിച്ചു, ഞാൻ ബെല്ലടിച്ചിട്ട് അക്കൗണ്ട് ഓഫീസിൽ ജോലി ചെയ്യുന്ന ആളിനെ കണ്ടില്ലല്ലോ, അതവർ ഓഫീസിൽ പോയിരിക്കില്ലേ. അവന് പിന്നെന്തിനാ ആരും ഈ ബെല്ലടിച്ചാൽ എല്ലാവരും കേൾക്കുമെന്ന് പറഞ്ഞാൽ എന്തിനാ വീട്ടിലുള്ളവർ കേൾക്കണമെന്ന് പറയണം. ഇവർ തിരിഞ്ഞ് ഇതിനെ എന്ന് പറയുന്നതിന് മുമ്പ് ഞാൻ സ്ഥലം വിട്ടു. അപ്പോൾ ഓരോ ഏരിയ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ രണ്ടാമത് പട്ടിയുള്ള വീട്ടിൽ ചെന്നിട്ട് അഴ് അഴ് ഇത്രയും ഞാൻ കാണിക്കും, ബാക്കി പട്ടി ചെയ്തോളൂ. ഇതിലെ കറങ്ങി കറങ്ങി വാദ്യം നോക്കി കുരയ്ക്ക് വരുമ്പോൾ കുരയ്ക്കുമ്പോൾ എനിക്കൊരു ഹാപ്പിയാണ്. അപ്പോഴത്തേക്ക് അവരൊക്കെ കൂടെ ഇറങ്ങി വന്ന് അവർ 10 ചീത്ത. അപ്പോൾ എൻ്റെ അമ്മ പറയും, മക്കളെ നീ എന്തിനാ നാട്ടുകാരുടെ ചീത്ത കേട്ട് ഇങ്ങനെ വളരുന്നു. എൻ്റെ സന്തോഷമായിരുന്നു. തിരിച്ചു വരുമ്പോൾ കലമോൾ അങ്ങനെ പറയാറില്ല, അവൾ വളരെ പക്വതയുള്ള കുട്ടിയാണ്. എൻ്റെ അമ്മയെ പോലെ തന്നെ 1 വയസ്സ് വ്യത്യാസമേ ഉള്ളെങ്കിലും ഭയങ്കര ക്ഷമയുള്ള കുട്ടിയാണ്. അപ്പം പൊടിമോൾ അങ്ങനെയല്ല, ഞാൻ ഇന്ന് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കാം, നിന്നെ ആ മാമ പറഞ്ഞില്ലേ അധികം വന്ന് കളഞ്ഞതല്ലേ എന്ന്. ഞാൻ പറഞ്ഞാൽ നാളെ എൻ്റെ കൂടെ വേണമല്ലോ വരാൻ, വഴി കൊണ്ടിട്ട് ഞാൻ അടിക്കും. ഞാൻ പറയും കൂടുതൽ ഞാനായിരുന്നു അടിക്കാൻ മിട്ടിക്ക്, കാരണം എനിക്ക് ഈ രണ്ട് കൈയും രണ്ട് കാലും ഫ്രീ അല്ല. എപ്പോഴും 5 പേരെ ഞാൻ എതിർത്ത് നിൽക്കണ്ടേ? ബാക്കി എൻ്റെ ഓപ്പോസിറ്റ് 4 ശത്രുക്കളല്ലേ ബാക്കിൽ. ഈ കാരണം സ്ത്രീ പീഡനം ഞാൻ കൊച്ചിലെ അറിഞ്ഞു വളർന്നവളാണ്. എൻ്റെ അമ്മയും അമ്മൂമ്മയും എൻ്റെ ചേച്ചി, ചേച്ചി എന്ന് പറഞ്ഞാൽ 1 വയസ്സ് വ്യത്യസ്തമുള്ളൂ, ഈ 2.5 സ്ത്രീകളാൽ പീഡിപ്പിക്കപ്പെട്ട് വളർന്നവളാണ് ഞാൻ വലുതാവുന്നത്. ഈ കൈ പിടിച്ചുള്ള തിരുമലും കുളിപ്പീരും അച്ഛൻ കാലടിച്ച്. അതെന്താ അറിയോ, ഞാൻ ഈ നമ്മുടെ ആ ഓവർബ്രിഡ്ജിൻ്റെ അവിടെ ഒരു പോലീസ് തിട്ടയുണ്ട്, ട്രാഫിക്. ഇവര് നിക്കറാണല്ലോ പോലീസുകാരിടുന്നത്, എനിക്ക് വേറെ ഒരു സംശയവും തെറ്റിദ്ധാരണയില്ല. ഈ നിക്കർ ഇങ്ങനെ വടി പോലെ നിൽക്കുന്നു, ഇത് ഞാൻ അടുത്തു പോയി എത്തി നോക്കും. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് 8-9 വയസ്സേ ഉള്ളൂ, ഞാൻ സിൻസ് വേറെ യാതൊരു വൃത്തികെട്ട ചിന്ത എൻ്റെ മനസ്സിലില്ല. ഞാൻ ചെന്ന് മാമ ഒന്ന് നീങ്ങിയില്ലോ, അപ്പം
ഫസ്റ്റ് എനിക്ക് ഇപ്പോഴും നല്ല ഓർമ്മയാണ്. അതിനാണ് അച്ഛൻ അടിച്ച് ഈ മുട്ടിൻ്റെ ചിരട്ട തെറ്റിയത്. ഞാൻ ഇങ്ങനെ നിൽക്കുമ്പോൾ ടാന്ന് വണ്ടി വരുന്നു, പുള്ളി ഒരു കയ്യിലൊരു സ്റ്റോപ്പും പിടിച്ചോണ്ട് നിൽപ്പുണ്ട്. ഞാൻ അടുത്തോണ്ടപ്പോൾ പുള്ളി എന്നെ ഇങ്ങനെ നോക്കി, അച്ഛനെ ആ അവിടെ നിന്ന് ആരോ കണ്ടോണ്ട് നിന്ന് ആൾക്കാരോ വിളിച്ചു പറഞ്ഞു, ബി പി നായരുടെ മോളിതേ അവിടെ നിന്ന് ആ പോലീസുകാരനെ നിക്കറിലെത്തി നോക്കിക്കൊണ്ടിരിക്കണു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അടുത്തോട്ടി ഇങ്ങനെ നോക്കാനും പുള്ളി പൊത്തി, എന്താച്ചേ അധികം മൂക്കർ തുപ്പിലെടു പോ അവിടെ നിന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് തോന്നി സംതിങ് റോങ്. ഞാൻ അടുത്ത് പോകുമ്പോ പുള്ളി എന്തിനു അങ്ങനെ ചെയ്യണം? ഞാൻ മാമ നീങ്ങിയില്ലോ മാമ, എങ്ങനെയോ മാ ഇത് വടി പോലെ നിൽക്കുന്നതെന്ന് ചോദിച്ചു. വടിയും കൂടെ ഒന്നും നോക്കാറായിട്ടില്ല, പോച്ചേ അവിടെ. പക്ഷെ പുള്ളിക്ക് സ്റ്റോപ്പ് കൊടുക്കാൻ സമയമില്ല, ഞാൻ അടുത്തുനിന്ന് മാറിയല്ലേ, പുള്ളിക്ക് ഒരു കൈ വർക്ക് ചെയ്യുന്നില്ലല്ലോ, ഒരു കൈ പുള്ളി ബിസിയല്ലേ, പോച്ചേ പോച്ചേ. അപ്പൊ ദൂരെ നീ കലമോക്കൊക്കെ പോലീസിനെ ഭയങ്കര പേടിയാ, വാ വാന്ന് വിളിക്കുന്നു. ഞാൻ പറഞ്ഞില്ല, എങ്ങനെ ഈ മാമ വടി പോലെ നിൽക്കുന്നു? ഇതൊരു അരമണിക്കൂർ ഇങ്ങനെ നാല് ദിവസം ആവർത്തിച്ചു. എന്നെ ദൂരെ നിന്ന് കാണുമ്പോഴേ പുള്ളി കുനിഞ്ഞ് കല്ലുകൊണ്ടു. അപ്പോ അപ്പുറത്ത് നിന്ന് ഒരാൾ എന്നെ വിളിച്ച് ചോദിച്ചേ, ഹലോ കുഞ്ഞു മോളെ എന്തോ വിളിച്ചു. അച്ഛനെ അറിയാമല്ലോ എല്ലാവർക്കും. അപ്പൊ ഞാൻ പറഞ്ഞു, ഒന്ന് നോക്കിയിട്ട് ഞാൻ ഓടിക്കോളാം, ഞാൻ എന്തോ ഒരു വൻ സംഭവം കാണുന്ന പോലെ. സനങ്ങേര് ആകാശത്ത് നോക്കി പ്രാർത്ഥിക്കുന്ന ഞാൻ കണ്ടിരിക്കുന്നു. ഒരേ പോലീസുകാരൻ ഇത് എന്റെ അച്ഛൻ അറിഞ്ഞിട്ട് അച്ഛൻ എന്ത് ചെയ്യുന്ന എന്നെ അടിച്ചു. അടിച്ചിട്ട് ഞങ്ങളുടെ വീട്ടിൽ ഒരു പുളിമരം ഉണ്ട്, അച്ഛൻ പറഞ്ഞു ഇതിനെ പിടിച്ച് ഇവിടെ കെട്ടണം. അടിച്ചിട്ട് എനിക്ക് 9 വയസ്സ് വരും, 9 വയസ്സേ ഉള്ളൂ, 4ാം ക്ലാസ്സിലോ 5ലോ 4ലോ അങ്ങനെ പഠി. മുട്ടിന്റെ ചിരട്ട തെറ്റിപ്പോയി എന്റെ അച്ഛൻ അടിച്ചിട്ട് അങ്ങനെ. പക്ഷെ ആ അടിയൊന്നും കൊണ്ട് എനിക്ക് പിന്നെ എന്നും ഈ രാവിലെ ഒരു എക്സസൈസ് ഒരു അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഒരു 5 അടി. കാരണം നമ്മൾ എന്നും രാവിലെ ഒരു പ്രവൃത്തി വാങ്ങിച്ചോണ്ടല്ലേ നമ്മൾ പോണേ. ഒരു ദിവസം അടി കിട്ടിയില്ലെങ്കിൽ എങ്ങനെ 2 അടി വാങ്ങിക്കാന്നുള്ളതാണ് എൻ്റെ. പിന്നെ അമ്മ മുദ്രകൾ, അമ്മയ്ക്ക് അച്ഛനെ ഭയങ്കര പേടിയാ. അപ്പം അമ്മ മുദ്ര കാണിക്കും എന്നെ, അമ്മൂമ്മ എന്തെങ്കിലും മക്കൾ അടി കൊള്ളാതെ പോയാൽ അമ്മ വൈകിട്ട് വരുമ്പോൾ മുട്ടായി വാങ്ങിച്ച് തരാമെന്ന് പറയും. ഞാൻ 2 അടിക്കുള്ള വക നോക്കി വകുപ്പ് നോക്കി ഇങ്ങനെ നിൽക്കും. ഒന്നുമില്ലെങ്കിലും ചുമ്മാ നിൽക്കുന്ന പിള്ളേർ ഇവിടെങ്കിലും ഒന്ന് ചെയ്യണ്ടും ആ നിങ്ങൾ വാ. അപ്പം കലമോട്ടുള്ള കുഴപ്പമെന്ന് വെച്ചാൽ കുഞ്ഞനം കുത്തും എനിക്ക് അത് ഇത്ര മുഖയുള്ള ഇനി പാക്ക് പോലെ. നമ്മൾ എന്തെങ്കിലും പറയണം അത് ഇത് വേറെ ആരും കാണുന്നില്ല, എനിക്ക് ആ പ്രയോഗമില്ല. എന്താ രാവിലെ അപ്പൊ ഇതിങ്ങടെയൊക്കെ, എനിക്ക് യൂണിഫോം ഇല്ല, ബുക്കില്ല, ഈ ബുക്കൊക്കെ ഞാൻ കീറി വീഡിയോ ഇരിക്കും. വീഡിയോ ഇരിക്കും അതറിഞ്ഞൂടെ അത്ത. അങ്ങനെ ഒരു സംഭവമുണ്ട്, ഈ രാത്രി ആവുമ്പോ വന്ന് ഈ പാഠപുസ്തകങ്ങൾ ഇല്ല, അറ്ററ്റ് പോയി. പിന്നെ ഈ ഈ നോട്ട്ബുക്കുകളൊക്കെ കീറിയിട്ട് ചുരുട്ടി. അച്ഛനാവാനായിരുന്നു, എല്ലാ കുട്ടികളും അമ്മയല്ലേ അനുകരിക്കുക, ഞാൻ അച്ഛനെ അനുകരിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് അച്ഛൻ വീഡിയോ ഇല്ല. അപ്പം എനിക്ക് ഈ ലോകത്ത് ഭയമുള്ളൊരു വ്യക്തി അച്ഛനേ ഉള്ളൂ. അപ്പം എനിക്ക് അച്ഛനെ പോലെ എല്ലാവരെയും പേടിപ്പെടുത്തണമെന്നായിരുന്നു. അപ്പം ഞാൻ രാത്രി വന്ന് ബീഡി ചുരുട്ടിയിട്ട് പേപ്പർ, ഇത് ബീഡിയാണെന്നാണ് എൻ്റെ വിശ്വാസം, എല്ലാ പേപ്പറും കീറി ബീഡി വിളിച്ചു. അപ്പോൾ ഈ ബുക്കില്ലാത്തപ്പോൾ ഞാൻ ചോദിക്കും, ബുക്ക് തരുമോ പ്ലീസ്, നിന്റെ ബുക്ക് അവിടെ പൊടിമോൾ ഒരു സാധനം തരൂല അന്നേ, നിന്റെ ബുക്ക് അവിടെ. അപ്പം ഞാൻ പറഞ്ഞു, ഓരോ ദിവസം ബുക്ക് ചോദിച്ചപ്പം അച്ഛൻ പറഞ്ഞു, പേഷ്കാരൊന്നുമല്ല ഞാൻ, കൂടെ കൂടെ ബുക്ക് വാങ്ങിച്ചു തരാൻ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി പേഷ്കാരുടെ വീട്ടിൽ പേഷ്കാരായിരിക്കും ബുക്കിൻ്റെ ഫുൾ ആൾക്കാരെന്ന്. കാരണം എപ്പോഴും എനിക്ക് ബുക്ക് വേണം, പാഠപുസ്തകങ്ങളും ഇല്ല. അപ്പം ഞാൻ കുറേ കീറും, കുറേ കീറി. അച്ഛൻ ഇങ്ങനെ കാജാ പീടി ഇങ്ങനെ കെട്ടുപോലെ ഇത് ഞാൻ ഇല്ല അതിൽ നിന്നെടുത്ത് ഒരു ദിവസം വലിച്ചു. അതിൽ നിന്നെടുത്ത് ഒരു ദിവസം എന്ത് പറ്റിയെന്ന് വെച്ചാൽ കൊച്ചു കുഞ്ഞിന് അന്ന് 2 വയസ്സേ ഉള്ള ആ കൊച്ചിന് ഇങ്ങനൊരു വലി പോരാ, ഇതെന്താണെന്നറിയണം. ഒരെണ്ണം എടുത്തു, ഒരു പുക അകത്ത് ചെന്നപ്പോൾ പിന്നെ ഞാൻ എന്തോ സ്വർഗത്ത് എവിടെയോ നിൽക്കുന്നൊരു ഫീലിംഗ്. ഈ പുകയൊക്കെ കൂടെ കണ്ണി നിറഞ്ഞിട്ട് കണ്ണ് കാണാൻ വയ്യ. ഞാൻ എല്ലാവർക്കും ഓരോന്ന് കൊടുത്തു, കലവും കൊടുത്തു, പൊടിമോക്കും കൊടുത്തു, എല്ലാം ഓരോ വലി. ഈ 2 വയസ്സുള്ള കുഞ്ഞ് വലിച്ചിട്ടൊരു ചുമയങ്ങ കൊച്ചിന് തുടങ്ങി, ജമ്മം ചെയ്താൽ നിർത്തൂല. ചുമച്ച് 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 കൊച്ചിന് ഈ പുകയകത്ത് പോയി. അച്ഛൻ അന്ന് ഇവിടെ തിരുവനന്തപുരത്ത് തന്നെ ഉണ്ട്. രാത്രി വന്നപ്പോൾ അച്ഛൻ ചോദിച്ചു, ഞാൻ എല്ലാവരോടും ആണയിട്ട് വാങ്ങിച്ചു, പറയരുത് എന്നെ നിങ്ങൾ കൊല്ലിക്കരുത്. അപ്പം കനമോൾ അവൾ പറയില്ല, ഇല്ല മക്കളെ ഞാൻ പറയില്ല കേട്ടോ, എനിക്കിവിളെയാണ് എൻ്റെ പൊടിമോള്. അവൾ പറയും എന്നുള്ളത് അവൾ എല്ലാത്തിനും കൂടെ ചെയ്യുകയും ചെയ്യും, എന്നെ ഒറ്റ കൊടുക്കുകയും ചെയ്യും.